ക്രൈസ്തലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തെ കുറിച്ച് നമ്മൾ വീണ്ടും നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ ജവമാനയുടെ ധ്യാനങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും പരിശുദ്ധ കന്യകാമറിയത്തെ കുറിച്ച് വീണ്ടും നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തെ സാത്താൻ എത്ര ശക്തമായി എതിർക്കുന്നു, അല്ലെങ്കിൽ വെറുക്കുന്നു. മറിയത്തിലൂടെയുള്ള എല്ലാ പദ്ധതികൾക്കെതിരെയും സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയം ഈ ഭൂമിയിൽ വന്ന് ജനിച്ചു. ദൈവ യേശു ക്രിസ്തുവിനോടൊപ്പം തന്റെ പരസ്യ ജീവിതത്തിലും, അല്ലെങ്കിൽ മുൻപോട്ട് ജീവിതം മുഴുവൻ മറിയം കൂടെ ഉണ്ടായിരുന്നു. അപ്പസ്തോലന്മാരുടെ കാലഘട്ടങ്ങളിൽ യേശു ക്രിസ്തു പോയതിനു ശേഷവും മറിയം അവരോടൊപ്പം പ്രവർത്തിക്കുന്നു. മരിച്ച് സ്വർഗാരോപണം ചെയ്തു. ഇത്രയും കാലമായിട്ടും മറിയത്തിനെതിരെയുള്ള പ്രവർത്തനം ഇപ്പോഴും തീർന്നിട്ടില്ല. അതിനുവേണ്ടി അനേക സംഘടനകൾ തന്നെയുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയത്തെ അവഹേളിക്കുവാനായിട്ട് ഇന്ന് ലോകത്തുള്ള വലിയ സംവിധാനങ്ങൾ നമുക്കറിയാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഫാത്തിമയിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടത്, പ്രത്യേകിച്ച് ഒരു അഞ്ചാറ് മാസക്കാലം, എല്ലാ മാസങ്ങളിലും തന്നെ 13-ാം തീയതി പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുമായിരുന്നു ഈ മൂന്ന് കുട്ടികൾക്ക്. ഫാത്തിമയിൽ നമുക്കറിയാം, മൂന്ന് കുട്ടികൾ, ജസീന്ത, ഫ്രാൻസിസ്കോ, ലൂസി. ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്കും പരിശുദ്ധ കന്യകാമറിയം 13-ാം തീയതി ആയിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, എന്ന് വെച്ചാൽ മറിയം ഇന്നും ജീവിക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്. ഈ പരിശുദ്ധ കന്യകാമറിയം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ, ഈ 13-ാം തീയതി പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മൾ നോക്കിക്കോ, ലോകത്തിൽ ഈ 13-ാമത്തെ നമ്പർ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വണ്ടിയുടെ നമ്പർ, അല്ലെങ്കിൽ 13 എന്ന് പറയുന്ന നമ്പർ അങ്ങേയറ്റം ഒരു വെറുക്കപ്പെട്ട നമ്പറായിട്ട് കാണുകയാണ്, ഒരു ശാപത്തിന്റെ നമ്പറായിട്ട് കാണുകയാണ്. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി 13-ാണ്, അതിൻ്റെ ടോട്ടൽ നമ്പർ കൂട്ടി വരുമ്പോൾ 13-ാണ്. അപ്പം പറഞ്ഞു, അയ്യോ, ഇത് ഒരിക്കലും ഉപയോഗിക്കരുത്, ഇത് സാത്താൻ്റെ നമ്പറാണ്. സാത്താൻ നമ്പർ നമുക്കറിയാം 660 666 അത് വെളിപാട് പുസ്തകത്തിൽ പറയപ്പെടുകയാണ്. നമ്മൾ ആ നമ്പറിലേക്ക് വരികയല്ല. പക്ഷെ ഈ 13 എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുന്ന ആ ഡേറ്റുകളെ സാത്താൻ അത്രമാത്രം അലറുന്ന സിംഹത്തെ പോലെ മറിയത്തെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും നമ്മളിത് മുൻപോട്ടിനിയും അതൊക്കെ നമ്മൾ കൂടുതൽ കണ്ടെത്താനായിട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, മറിയം എന്ന് പറയുന്ന ആ വാക്കിനെ അങ്ങേയറ്റം, അല്ലെ, മറിയത്തിന്റെ സാന്നിധ്യത്തെ, മറിയം പ്രത്യക്ഷപ്പെട്ട് പറയുന്ന കാര്യങ്ങളെ, മറിയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സാത്താൻ മാക്സിമം എതിർക്കുകയാണ്. കാരണം അവന്റെ ഏക ശത്രു ദൈവത്തെ പോലെ തന്നെ മറിയവും അവന്റെ ശത്രു തന്നെയാണ്. കാരണം അവൻ പരാജയപ്പെട്ടു പോയി. നാരകീയ സർപ്പത്തിന്റെ തലയെ ചവിട്ടി തകർത്ത ആ മറിയത്തെ, പ്രിയമുള്ളവരെ, അവനൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ മറിയത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവന്റെ പദ്ധതികൾ ഈ രാജ്യത്ത് ജയിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എത്ര വലിയ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനുള്ള വലിയ കൃപ സ്വർഗത്തിൽ നിന്ന്, കൃപ നിറഞ്ഞ മറിയത്തിലുള്ള ദൈവം നമുക്ക് തരും. അത് സാത്താൻ അറിയാം. കാരണം മറിയത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സാത്താൻ ഇങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. തള്ളക്കോഴി ഇപ്പം പരുന്തൊക്കെ പറന്നു വരുമ്പോൾ, അല്ലെ, കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്ന എന്തെങ്കിലും, നമുക്ക് ഇരുളാടൻ അല്ലെങ്കിൽ അതുപോലെയുള്ള കാക്ക, ഇങ്ങനെയുള്ള ഓരോ ജീവികൾ പിടിക്കാൻ വേണ്ടി വരുമ്പോൾ കോഴിക്കുട്ടികൾ ആ തള്ളക്കോഴിയുടെ, അമ്മക്കോഴിയുടെ ചിറകിൻ്റെ ഉള്ളിൽ സംരക്ഷണമായിട്ട് തേടും. തള്ള ഇങ്ങനെ കോഴി ഇങ്ങനെ ചിറക് വിരിച്ചു കൊടുക്കും, കുട്ടികളെല്ലാം വന്ന് ചിറകിൻ്റെ ഉള്ളിൽ കയറും. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മേലങ്കി കൊണ്ട് നമ്മളെല്ലാം പൊതിയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സാത്താൻ പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യുക എളുപ്പമുള്ള കാര്യമല്ല. ചില പ്രലോഭനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. പക്ഷെ ഇതിനെയും അതിജീവിക്കാൻ മറിയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കൃപ തരും. ഇത് പറയുമ്പോൾ ദൈവത്തിന് ശക്തിയിലൊന്നുമല്ല, പക്ഷെ മറിയത്തെ ദൈവം കൃപ കൊടുത്ത് നമുക്ക് വേണ്ടി, യേശു ക്രിസ്തുവിനെ വളർത്താൻ പിതാവായ ദൈവം മറിയത്തെ എടുത്തു ഉപയോഗിച്ചതുപോലെ, നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി യേശു ക്രിസ്തു ശിരസ്സാകുന്ന, ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്ന, സഭയുടെ മക്കളാകുന്ന നമ്മളെ സംരക്ഷിക്കാൻ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ആ അമ്മയാണ്. ഒരു അമ്മ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നോക്കൂ, മറിയത്തോട് ചേർന്ന് നിൽക്കാം. മറിയത്തിനെതിരെയുള്ള സാത്താന്റെ ഇങ്ങനെയുള്ള തന്ത്രങ്ങളെ, 13-ാം നമ്പറിൽ നിന്നും ഒരു പ്രശ്നവും ഇല്ല.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്പറിലൊന്നും അല്ല കാര്യം ഇരിക്കുന്നത്, ഇതിന്റെ പിന്നിൽ കിടക്കുന്ന കാര്യം ഇതാണ്. ഇനി നമ്മൾ ഓരോന്നോരോന്ന് ഇത് നമ്മൾ മനസ്സിലാക്കും. മറിയത്തിനെതിരെയുള്ള സഭയ്ക്ക് പുറത്തുനിന്നും പലരും ഒക്കെ പ്രവർത്തിക്കുന്ന ഇങ്ങനെയുള്ള ചില ചിന്തകൾ നമ്മളൊന്ന് കണ്ടെത്താൻ വേണ്ടി പോവുകയാണ്. അത് നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് മറിയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നല്ലതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നമ്പറിലേക്കൊന്നും അല്ല നമ്മൾ പോകേണ്ടത്. ഇത് മറിയത്തെ ചെറുതാക്കാനായിട്ട്, അല്ലെങ്കിൽ മറിയം പ്രത്യക്ഷപ്പെട്ട, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട 13-ാമത്തെ ആ ഡേറ്റ്, അതിനെയൊക്കെ അവഹേളിക്കാനായിട്ട് സാത്താൻ. അപ്പം ഇത് സാത്താന്റെ ആന്നൊക്കെ പറയുമ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത് മാതാവല്ല, സാത്താനാണ്, സാത്താന്റെ പ്രവൃത്തിയാണ്, അങ്ങനെയുള്ള ചിന്തകളിലേക്കൊക്കെ മനുഷ്യ മനസ്സിനെ കൊണ്ടുപോകും. കാരണം ആ നമ്പർ ശരിയല്ലല്ലോ. അപ്പൊ 13-ാം ഡേറ്റ് മാതാവ് വരുന്നെന്ന് പറയുമ്പോൾ മാതാവ് ദൈവത്തിന്റെ അല്ലല്ലോ, സാത്താനുമായിട്ടുള്ള, അങ്ങനെയുള്ള ചിന്തകളിലേക്കൊക്കെ മനുഷ്യന്റെ ബുദ്ധിയെ കൊണ്ടുപോകാൻ ഹവ്വനെ വഴിതെറ്റിച്ചതുപോലെ ദൈവം പിതാവ് പറഞ്ഞു കൊടുത്ത കാര്യത്തിൽ നിന്ന് അവരുടെ ബുദ്ധിയെ വ്യതിചലിപ്പിച്ച ആ സാത്താൻ ഇന്നും ലോകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാക്കണം, അത് മനസ്സിലായി പ്രവർത്തിക്കണം, നമുക്ക് അതിനെതിരെ ശക്തമായി പോരാടണം. അതുകൊണ്ട് നമ്മൾ ബൈബിളിനെ കുറിച്ച് പഠിക്കുന്നതോടൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ പഠിച്ചിരിക്കുന്നത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് ആവശ്യമാണ്. ഇങ്ങനെയുള്ള തെറ്റായ പ്രബോധനങ്ങൾ നമുക്ക് പ്രിയമുള്ളവർ വചനത്തിന്റെ വെളിച്ചത്തിലും, അല്ലെങ്കിൽ സഭയുടെ പഠനത്തിന്റെ വെളിച്ചത്തിലും, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.